പ്ലാസ്റ്റിക് ഉപയോഗം ഒഴിവാക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം ഏറ്റെടുത്ത് മാതൃകയാവുകയാണ് ഹിന്ദി സിനിമാ ലോകം. ബോളിവുഡിൽ നിന്ന് കൂടുതൽ പേർ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം ഏറ്റെടുത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ആമീർ ഖാനാണ് ആദ്യം പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. ഇദ്ദേഹത്തിന് പിന്നാലെ ചലച്ചിത്ര നിർമ്മാതാവ് കരൺ ജോഹറും അഭിനേതാക്കളുമായ ആയുഷ്മാൻ ഖുറാന, ഭൂമി പത്നേക്കർ എന്നിവരും പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരായ പ്രചാരണത്തെ പിന്തുണച്ച് മുന്നോട്ട് വന്നു. കരൺ ജോഹർ ട്വിറ്ററിലൂടെയാണ് പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുന്നതായി അറിയിച്ചത്. പ്രധാനമന്ത്രിയുടെ സംരംഭത്തെ താൻ പിന്തുണയ്ക്കുന്നുവെന്ന് അദ്ദേഹം കുറിച്ചു. രാജ്യത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെയും സുരക്ഷ കണക്കിലെടുത്ത് പൗരന്മാരാണെന്ന നിലയിൽ സുപ്രധാന ലക്ഷ്യത്തെ പിന്തുണയ്ക്കേണ്ടതുണ്ടെന്ന് കരൺ ജോഹർ ട്വിറ്ററിൽ കുറിച്ചു. ചെങ്കോട്ടിൽ നിന്ന് 72-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്ലാസ്റ്റിക് മലിനീകരണത്തെക്കുറിച്ച് ആശങ്ക ഉന്നയിച്ചിരുന്നു. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം ഉപേക്ഷിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പ്ലാസ്റ്റിക്കിനെതിരെയുള്ള പോരാട്ടത്തിന് ഊർജം പകരുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം. ഇതിനു പുറമെ മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മവാർഷിക ദിനമായ ഒക്ടോബർ 2 ഇന്ത്യയെ പ്ലാസ്റ്റിക് വിമുക്ത രാജ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലൂടെ ആഹ്വാനം ചെയ്തിരുന്നു. അടിഞ്ഞുകൂടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ദീപാവലിക്ക് മുമ്പ് സുരക്ഷിതമായി സംസ്കരിക്കാനുള്ള ഉപായങ്ങൾ കണ്ടെത്താൻ അദ്ദേഹം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോടും സർക്കാർ ഇതര സംഘടനകളോടും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോടും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ റീസൈക്ലിംഗ് ചെയ്യാൻ വ്യവസായ ലോകത്തിന് കഴിയും. അത് ഇന്ധനമാക്കി ഉപയോഗിക്കാനും അവർക്ക് സാധിക്കും. ദീപാവലിക്ക് മുമ്പ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്ന ലക്ഷ്യം നേടാൻ അതിലൂടെ സാധിക്കുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. പരിസ്ഥിതി സംരക്ഷണവും പ്രകൃതിയോട് അനുഭവപൂർണമായ പെരുമാറേണ്ടതും സ്വാഭാവികമായി നടക്കേണ്ട കാര്യമാണ്. ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കാൻ ഇന്ത്യക്ക് അവസരം ലഭിച്ചത് അഭിമാനകരമായ കാര്യമാണെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിലെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. പ്ലാസ്റ്റിക് ഉപയോഗം നിയന്ത്രിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്തിരുന്നു. 50 മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉപയോഗം ഒക്ടോബർ 2 നിരോധിക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. വിശദവിവരങ്ങൾ അടങ്ങിയ സർക്കുലർ ഉടൻ പുറത്തിറക്കുമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഉപയോഗം ഒഴിവാക്കാൻ റെയിൽവേ കച്ചവടക്കാരോട് ആവശ്യപ്പെടും. പ്ലാസ്റ്റിക് ഒഴിവാക്കി പുനരുപയോഗത്തിന് പറ്റിയ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്ന സഞ്ചിക്ക് പ്രചാരം നൽകും. പ്ലാസ്റ്റിക് കുപ്പികൾ നശിപ്പിക്കുന്ന ഉപകരണങ്ങൾ ലഭ്യമാക്കാനും ആലോചനയുണ്ട്. റെയിൽവേ പ്ലാസ്റ്റിക് മുക്തമാക്കുകയാണ് ലക്ഷ്യമെന്നും അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൂലം പ്രകൃതിക്ക് ഉണ്ടാകുന്ന നാശത്തെ ചെറുക്കാൻ ഇന്ത്യൻ റെയിൽവേ പ്രതിജ്ഞാബദ്ധരാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. പരിസ്ഥിതി സൗഹാർദ്ദപരമായിരിക്കും റെയിൽവേയുടെ ഇനിയുള്ള നടപടികൾ. പ്രധാനമന്ത്രിയുടെ സന്ദേശത്തിന്റെ സത്ത ഉൾക്കൊണ്ട് പ്ലാസ്റ്റിക് മുക്തമാക്കാൻ പാർലമെന്റും തീരുമാനിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്.